ഹലോ, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ ചേച്ചിയുടെ ഒരു പഴയ സാരി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ സാരിയുടെ പകുതി എന്തേലുള്ളൂ, പകുതി അവൾ ചേച്ചി എടുത്തേക്കാണ് ചേച്ചിക്ക് ചുരിദാർ തയ്ക്കാനായിട്ട്. അപ്പൊ ചേച്ചി അതുമ്പോ ഒരു ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതൊന്ന് റിമൂവ് ചെയ്തു, കാരണം എനിക്ക് ആ ഒരു ലൈസിന്റെ ആവശ്യമില്ല. ഈ ലൈസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലൈസിന്റെ അതേ കളറിലുള്ള പെൻഷൻ ഷാളൊക്കെ യൂസ് ചെയ്യണ്ടേ. അപ്പൊ ഞാൻ ആ ലൈസ് മാറ്റി. അതിനുശേഷം നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി, ആം ഹോൾ അടയാളപ്പെടുത്തി, പിന്നെ നമ്മൾ നമ്മുടെ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തി, പ്ലസ് നമ്മളൊരു തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുത്തു. ഇതൊക്കെ നിങ്ങളുടെ അളവ് അടയാളപ്പെടുത്താം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ജോയിൻ ചെയ്ത് വരച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇതേപോലെ ആം ഹോളാണ് ഇപ്പം ഞാൻ വരയ്ക്കുന്നത്. ഇത് നമ്മൾ 7 എൻ്റെ ആം ഹോള്, പിന്നെ ചെസ്റ്റ് എൻ്റെ വരുന്നത് 8, പ്ലസ് ഞാൻ 2 തയ്യൽ തുമ്പെടുത്തു. പക്ഷെ ഞാനിപ്പോൾ തയ്ക്കാൻ പോകുന്നത് സ്ലിറ്റഡ് കുർത്തിയാണ്, അതുകൊണ്ട് തന്നെ 2 തയ്യൽ തുമ്പിടേണ്ട ആവശ്യമില്ല, 1 ഇട്ടാൽ മതി. പിന്നെ നമുക്ക് എങ്ങനെ ആം ഹോൾ വരയ്ക്കാം, ആ കോണിൽ നിന്ന് നമ്മളൊരു 1 മാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ആം ഹോളിൻ്റെ പകുതി കണ്ടിട്ട് അവിടേക്ക് ഇങ്ങനെ ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കർവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇനി വേണ്ടത് ഷേപ്പാണ്. അപ്പം നമ്മുടെ ഷോൾഡറിൽ നിന്നും 11-12 താഴേക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഷേപ്പ് എത്രയാണോ അത് അടയാളപ്പെടുത്തുക, പ്ലസ് തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഹിപ്പിൻ്റെ പോർഷനാണ് വേണ്ടത്, അത് നമുക്ക് 14 താഴെ മാർക്ക് ചെയ്തിട്ട് എത്രയാണോ അളവ് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക, പ്ലസ് നമ്മുടെ തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ മാർക്കൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ എക്സാക്റ്റ് അളവും കൊടുക്കുന്നുണ്ട്, തയ്യൽ തുമ്പും ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ഞാനിവിടെ കാണിക്കുന്നുണ്ട്, ഒരെണ്ണം മാത്രം ജോയിൻ ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കാണിച്ചെന്താണ്, അപ്പോൾ ഇങ്ങനെ ഒരു കർവിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് എത്ര അടിയിലേക്ക് എത്ര വീതി വേണോ അത്രയും മാർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ സ്ലിറ്റിന് വേണ്ടി നമ്മൾ ആകെ കൂടി 1 തയ്യൽ തുമ്പ് ഇടാൻ പാടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക, 1 മാത്രം തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഞാൻ മാർക്ക് ചെയ്തു. ഞാൻ ഇത്തിരി വീതിയിൽ അടിയിലേക്ക് ഇത്തിരി വീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തയ്യൽ തുമ്പും കൂടി 1 തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കും. അപ്പം ഇതേപോലെ 1 ഞാൻ മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വരച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു ചതുരം പോലെയാണ് ഫോം ചെയ്ത് കൊടുത്തേക്കുന്നത്. അങ്ങനെ ആവശ്യമില്ല, കറക്റ്റ് നമുക്കൊരു ലൈനായിട്ട് വരച്ചു കൊടുത്ത് വെട്ടി എടുത്താൽ മതി. അത് ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതും അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. കാരണം ഓരോ പോർഷനും ഞാൻ അത്രയും ഇതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് കാണണ്ട, ഞാൻ എൻ്റെ ചുരിദാർ തയ്ക്കുന്നു ആ ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ ഇടയിൽ പറയുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് അടിയിൽ ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് 3 ഞാൻ മുകളിലേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നൊരു കർവ് ഫോം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ടിങ്ങിൻ്റെ പോർഷനിലേക്കല്ല കടക്കുന്നത്, സോറി, നമ്മൾ കഴുത്ത്, നമ്മളെ നെക്ക് കട്ട് നെക്ക് അടയാളപ്പെടുത്താനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എത്രയാണോ നെക്കിൻ്റെ വിത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നല്ല വൈഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വൈഡായിട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ കൊടുത്തപ്പോൾ ഇത്തിരി കൂടി പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വരച്ചു കൊടുക്കാം. ഇനി ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുക്കാം, കർവ് ഷേപ്പിൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ ഞാൻ കർവാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കഴുത്ത്, ബാക്ക് കഴുത്താണ് അടയാളപ്പെടുത്താനുള്ളത്. അപ്പോൾ എത്രയാണോ ലെങ്ത്ത് നിങ്ങൾക്ക് ആവശ്യം അത്രയും ലെങ്ത്തിൽ നമുക്ക് ബാക്ക് കഴുത്തും കൂടി കർവ് ചെയ്ത് വരച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ കട്ടിങ്ങിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് കഴുത്താണ് കട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതേപോലെ കർവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ കഴുത്ത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആം ഹോളിൻ്റെ അവിടുന്ന് അടിയിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ആം ഹോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഡി പാർട്ടും കൂടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് ക്യാമറ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ക്യാമറയിൽ അത് കാണുന്നില്ല എന്ന് പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
അപ്പൊ ഇതാ ഇതേപോലെ അടിഭാഗം നമ്മൾ കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങോട്ട് നേരെ കട്ട് ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഇപ്പൊ കട്ട് ചെയ്തത്. അതാ സ്ലിറ്റ് വരുന്ന ഭാഗമൊക്കെ മനസ്സിലാവാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഷോൾഡർ കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഫ്രണ്ടിലത്തെ ആ ഒരു പീസ് മാത്രം പിടിച്ചിട്ട് ഫ്രണ്ട് കഴുത്തും കൂടി നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ 5 ഇഞ്ചിൽ രണ്ട് ഭാഗത്ത് ഒരു മാർക്ക് കൊടുത്തിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഞൊറി ഇടാനുള്ള ഭാഗമാണ്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിന്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ മാർക്ക് ചെയ്ത് നമുക്ക് സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ഷേപ്പൊക്കെ വരച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആംഹോളിന്റെ അളവ് മാർക്ക് ചെയ്തിട്ട് 3 ഇഞ്ച് താഴേക്ക് വരച്ചിട്ട് നമ്മൾ സ്ലീവിന്റെ ഡിസൈൻ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് എത്രയാണ് ലെങ്ത് ആവശ്യം അത്രയും ലെങ്ത്തിലേക്ക് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈയിന്റെ അടിഭാഗത്ത് എത്രയാണോ നമുക്ക് വിഡ്ത് ആവശ്യം അത്രയും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാന് എല്ലാത്തിരി കൂടുതലായിട്ടാണ് അളവെടുത്തേക്കുന്നത്. നമുക്ക് അവസാനം വേണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാലോ, കുറഞ്ഞു പോയേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം കൂട്ടിയിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ 4 ഇഞ്ചിൽ ഇതേപോലെ ഒരു മാർക്ക് കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പട്ട പോലെ വെച്ചു കൊടുക്കാനാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ സ്ലീവ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെ വെച്ചു കൊടുക്കാനാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 5 ഇഞ്ചില് മാർക്ക് ചെയ്യുന്നുണ്ടായല്ലോ, അതിന്റെ മുകളിലും അടിയിലായിട്ട് ഇതേപോലെ ഒരു കട്ടിങ് കൊടുക്കുക. അത് മാർക്കിംഗ് ആണ്, അത്രയും നമുക്ക് ഞൊറി വേണം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ അത്രയും ഭാഗത്തോളം നമുക്ക് ഞൊറി വരും കേട്ടോ. ഇനി നമുക്ക് അടിയിൽ പട്ട വയ്ക്കാനായിട്ട് 4 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ കൈയുടെ ചുറ്റളവ് നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് അത്രയും ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലത്തെ 4 പീസാണ് നമുക്ക് ആവശ്യം, 2 പീസ് ഒരു കൈമയ്ക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാണ്. ആദ്യം തന്നെ നമ്മുടെ കഴുത്ത് അല്ല കൈയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്, ഞൊറി ഇടുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോർഷന്റെ അവിടെ തൊട്ട് നമ്മൾ ഞൊറി ഇട്ട് കൊടുത്ത് തുടങ്ങാണ്. ചെറിയ ചെറിയ ഞൊറികളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്താ ഇതേപോലെ ഞാൻ സൂക്ഷ്മമായി പതുക്കെ പതുക്കെയാണ് ഞൊറി ഇടുന്നത്. ഇത്തിരി സ്പീഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. വീഡിയോ മാത്രമാണ് സ്പീഡ്, ഞാൻ ഭയങ്കര സ്ലോവിലാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് പക്ഷെ ബോറടിക്കും, അതുകൊണ്ട് ഞാൻ ഇത്തിരി സ്പീഡാക്കിയിട്ടതാണ് കേട്ടോ. ഇനി ഇതും സ്പീഡ് കുറവാണെന്ന് തോന്നുന്നവര് ബാക്ക്ഗ്രൗണ്ട് സ്പീഡ് കൂട്ടിയിടാൻ പറ്റും യൂട്യൂബിൽ, അപ്പൊ അതൊന്ന് കൂട്ടിയിട്ട് കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഞൊറികളെടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കഴിയുമ്പോൾ നമുക്ക് അടിയിലാണ് ഞൊറി ഇടാനുള്ളത്. ഓക്കെ, പട്ട വെച്ച് കൊടുക്കാനായിട്ട് 2 പീസ് തുണി എടുത്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതേപോലെ മറച്ചു വെച്ചിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ആ ഒരു ക്ലിപ്പ് എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്, സോറി. അപ്പം 2 പീസ് തുണികൾ വെച്ചിട്ട് വേണം ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം അത് മലർത്തി വെച്ചിട്ട് ഇതേപോലെ നല്ല പോർഷനിൽ നമ്മൾ ഇതേപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് കൈയായിട്ട് ജോയിൻ ചെയ്യണം. അപ്പോൾ ആ 2 പീസ് ജോയിൻ ചെയ്തത് ലാസ്റ്റ് തുമ്പത്താണ് വരേണ്ടത്. അതിൻ്റെ മുകളിലത്തെ 2 ഭാഗം വെച്ചിട്ട് വേണം നമ്മൾ കൈയുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. മനസ്സിലാവൂ ഇല്ലെന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ കൈയിൻ്റെ അടിഭാഗത്താണ് ഇതേപോലെ സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കൂട്ടി വെച്ച് 2 സ്റ്റിച്ച് വീതം കൊടുത്തേക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് പിന്നി പോകും. ഓക്കെ, അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇതേപോലെ ഒന്ന് മലർത്തി വെച്ചിട്ട് ഇതേപോലെ നിവർത്തി വെച്ചിട്ട് നമ്മൾ പതിച്ച് ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത് എന്താ കാര്യം എന്ന്? ഈ ഒരു ഏറ്റ അടിയിൽ ആ നമ്മൾ ഫസ്റ്റ് കൊടുത്ത സ്റ്റിച്ചിങ് ആണ് വരുന്നത്, മുകളിൽ ഇതേപോലെയാണ് കേട്ടോ വരേണ്ടത്. അപ്പോൾ ഇതേപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നെക്ക് ജോയിൻ ചെയ്യാണ് വേണ്ടത്. അതിനായിട്ട് ഒരു പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ മൂന്ന് വശം നമ്മൾ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പിന്നെ വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുകയാണ്. അപ്പൊ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ആ കർവൊക്കെ നന്നായി ശ്രദ്ധിക്കണം. കറക്റ്റ് ഇതിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇതാ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഈ ഒരു സ്ലീവൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മുടെ കല്യാണ ബ്ലൗസ് ആയാലും ശരി, ഇതേപോലെ ചുരിദാറിലായാലും ഫ്രോക്കിലായാലും ഒക്കെ അങ്ങനെ ഒരു സ്ലീവ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ലൊരു പ്രത്യേക ലുക്കാണ് ആ ഒരു സ്ലീവിന്. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന പീസ് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അരുഭാഗമൊക്കെ ഒന്ന് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കർവ് വരുന്ന ഭാഗത്ത് എന്തായാലും നമ്മൾ നല്ല കട്ടിങ്സ് തന്നെ ഇട്ട് കൊടുക്കണം. അല്ലാത്ത ഭാഗത്ത് ഒന്നോ രണ്ടോ കട്ടിങ് ഒക്കെ കൊടുത്താലും കുഴപ്പമില്ല. കർവ് വരുന്നിടത്ത് നന്നായി കട്ടിങ് കൊടുത്തില്ലെങ്കിൽ വടി പോലെ ഇരിക്കും നമ്മുടെ നെക്ക്, വടി പോലെ ഇരിക്കും. അപ്പൊ അതേപോലെ ചെയ്യരുത്, നന്നായി കട്ടിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മറച്ച് വെച്ച് പതിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ചെറിയ സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കുക, പതിച്ച് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ഹെമ്മിങ് ചെയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്, ഇതേപോലെ മറച്ച് വെച്ച് പതിച്ചടിക്കലാണ്. ഇത് ഇത്തിരിയും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മിക്ക ചുരിദാറിലും അല്ലെങ്കിൽ എൻ്റെ എല്ലാ ചുരിദാറിലും ഈ ഒരു സ്റ്റെപ്പ് തന്നെയാണ് ഫോളോ ചെയ്യാറ്. ഇനി നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്ത് കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. നമ്മൾ നെക്സ്റ്റ് തയ്ക്കുന്നത് ഹെമ്മിങ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഹെമ്മിങ് ചെയ്യാൻ അത്രത്തോളം അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അതൊരു വൃത്തികേടായി പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായി ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്ക് അങ്ങനെ കടക്കാറില്ല. ഇനി നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ചെയ്തേക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്, പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫൂട്ടർ മാറ്റിയിടണം. അപ്പം ഈ ഒരു ഫൂട്ടർ വെച്ചിട്ടല്ല, എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെക്കിൻ്റെ ഭാഗത്തൊക്കെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഫൂട്ടർ മാറ്റിയിട്ട് കൊടുക്കുകയാണ്. സിബിനൊക്കെ യൂസ് ചെയ്യുന്ന വൺ സൈഡ് ഫൂട്ടർ ഉണ്ടല്ലോ, അങ്ങനെയാണ് പറയാൻ തോന്നുന്നു. സിബർ ഫൂട്ടർ എന്നൊക്കെ പറയാൻ തോന്നുന്നു. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതേപോലെ ആ സ്ക്രൂ ഒന്ന് ലൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഫൂട്ടർ ഊരെടുക്കാം. അത് കഴിഞ്ഞ് ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മുറുക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഫിറ്റായിട്ടിരിക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു ലൈസ് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴുത്തിന് ഫ്രണ്ട് കഴുത്തിൽ മാത്രമാണ് ഞാൻ ലൈസ് അറ്റാച്ച് ചെയ്യുന്നത്, നെക്കിൽ കേട്ടോ. ബാക്ക് കൊടുക്കുന്നില്ല, ഫ്രണ്ടിലാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ ബാക്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കഴുത്തിലത്തെ ഇത് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്ലീവുമേ ഇതേ ലൈസ് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം സ്ലീവിൻ്റെ ഏറ്റവും അടിയിലത്തെ പോർഷനിൽ നമ്മൾ ഈ ഒരു ലൈസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദാ എത്തി. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ അടിയിലത്തെ പോർഷനിൽ ഇതേപോലെ ലൈസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മുകളിലത്തെ പോർഷനിലല്ലേ ആ ഞൊറിഞ്ഞൊറി വന്നിട്ടുള്ളത്, അവിടെയും കൂടി നമ്മൾ ലൈസ് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചേച്ചിയുടെ പഴയൊരു സാരിയാണ്, അവൾ ഒരു പ്രാവശ്യം അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. അവളുടെ അമ്മായിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മായിയുടെ മോളുടെ കല്യാണത്തിൻ്റെ സാരിയാണ്, കല്യാണത്തിന് ഒരു ഓരോ പോലത്തെ സാരി എടുത്തത് വാങ്ങിയതാണ്. ആ ഒരു കല്യാണത്തിന് മാത്രമേ ഈ ഒരു സാരി എടുത്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ദാ ഇതേപോലെയാണ് കൈ വന്നത്. ഇനി ഞാൻ പറഞ്ഞ സംഭവം ഇതാണ്, സ്ലിറ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ അവിടെ നമ്മുടെ കോൺ പോലെ ഇരിക്കുന്ന അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. എന്നിട്ട് അപ്പോൾ തന്നെ നമ്മൾ ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാം സ്ലിറ്റ് വരേണ്ടത് എവിടെ നിന്നാണെന്ന് കേട്ടോ. രണ്ടു ഭാഗവും അതേപോലെ തന്നെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ഷോൾഡറും ഒരേപോലെ വെച്ചിട്ട് അത്യാവശ്യം തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റത്തെ അടി മാത്രമാണ് കാണിക്കുന്നത്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ കാണുന്നില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് കൊടുത്തു. അതിനുശേഷം നമുക്കിനി കൈ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം തയ്യൽ തുമ്പ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോൾ പെട്ടെന്ന് വലിഞ്ഞു പോവുക, കീറ ആ ഒരു സംഭവം വരും. അതില്ലാണ്ടിരിക്കാനാണ് അത്യാവശ്യം നന്നായിട്ട് തന്നെ തയ്യൽ തുമ്പ് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്ററിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഞെറി ഇട്ടിട്ട് തയ്ക്കുന്നത് കൊണ്ട് അതൊപ്പം വെച്ചിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സെൻറ്ററിൽ നിന്നും അടിയിലേക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ലീവ് മുകളിലും ബോഡി പാർട്ട് അടിയിലായിട്ടാണ് വരുന്നത്. ഇനി നമ്മൾ ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ പോർഷൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവ് അടിയിലും ബോഡി പാർട്ട് മുകളിലും വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും.
ഇതേപോലെ മറച്ച് വെച്ചിട്ട് നമ്മള് ബോഡി പാർട്ട് അടിയിലും അല്ല സ്ലീവ് അടിയിലും ബോഡി പാർട്ട് മുകളിലായിട്ട് അങ്ങനെ വെച്ചിട്ട് വേണം പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പൊ അതേപോലെയാണ് നമ്മുടെ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഇതേപോലെയാണ് നമ്മുടെ സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കൈ രണ്ടും ജോയിൻ ചെയ്യിക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ചോക്ക് കൊണ്ടൊന്ന് എൻ്റെ അളവ് അടയാളപ്പെടുത്തി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് എവിടെയാണോ സ്ലിറ്റ് വരേണ്ടത് അവിടെ വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ തയ്ച്ച് സ്ലിറ്റ് വരേണ്ട ഭാഗത്ത് കെട്ടിട്ട് നിർത്തുക കേട്ടോ. അപ്പം ഇതേപോലെ കെട്ടിട്ട് നിർത്തിയേക്കാം. ഇനി അപ്പുറത്തെ പോർഷനും ഇതേപോലെ തന്നെ കൈയിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്ലിറ്റ് ഇട്ട് നമ്മൾ നിർത്താം. സ്ലിറ്റ് ഇട്ടേണ്ട അടുത്ത് നമ്മൾ കെട്ടിട്ട് നിർത്താം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സ്ലിറ്റ് ഇടേണ്ട അടുത്ത് കെട്ടിട്ട് നിർത്താം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ പോർഷൻ നമ്മൾ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കാണുന്നിട്ടുണ്ട് കേട്ടോ, കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ 1 ഇഞ്ചിലാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 1 ഇഞ്ചിൽ 1/2 ഇഞ്ച് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഒറ്റ തയ്പ്പ് തയ്ക്കുക കേട്ടോ. രണ്ടും കൂടി വെച്ച് തയ്ക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല. അത് ശരിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് 1 എണ്ണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ സ്റ്റിച്ച് നമ്മൾ കെട്ടിട്ട് നിർത്തിയിട്ടില്ലേ, അവിടെ നിന്നും കുറച്ചും കൂടിയും കയറ്റിയിട്ട് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലാണ് ശരിയാവത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ഇതേപോലെ തന്നെ അപ്പുറത്തെ പോർഷനും 1 സൈഡും മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ 2-ാമത്തെ മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, ഞാൻ പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിലും കാണുമ്പോൾ മനസ്സിലാവും. ഇതിപ്പോൾ 2-ാമത്തെ പോർഷനാണ് ഒറ്റ സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനിതാ നമ്മൾ 2-ാമത്തെ മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോണതാ. 2-ാമത്തെ മടക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇത് ആ കെട്ടിട്ട് നിർത്തിയ ആ പോർഷൻ എത്തുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കറക്റ്റ് അവിടെ ഒരു ചതുരത്തിൻ്റെ ഒരു ഭാഗം പോലെയാണ് വരേണ്ടത്. അപ്പം നന്നായിട്ട് അത് ശ്രദ്ധിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കറക്റ്റ് ആവത്തില്ല കേട്ടോ. അപ്പം ഇതേപോലെ നമ്മൾ മടക്കി നല്ല വൃത്തിക്ക് മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരിയത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഒരു ലെവലിൽ നമ്മൾ അരിയത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ കെട്ടിട്ട ഭാഗം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് അതൊന്ന് മടക്കി ഇതേപോലെ ഒന്ന് നിവർത്തി പരത്തി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കൊടുത്തു. എന്നിട്ട് കുത്തി നിർത്തിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അവിടെ ഒന്ന് കുത്തി നിർത്താം. അതിനുശേഷം നമ്മുടെ ചുരിദാർ ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കുക. എന്നിട്ട് അടിയിലേക്ക് 2-ാമത്തെ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിലും കാണുമ്പോൾ എന്തായാലും മനസ്സിലാവും കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗം ഇതേപോലെ തന്നെ അപ്പുറത്തെ പോർഷനും നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടിഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അടിഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇത് ചെയ്ത അതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർവ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു മടക്ക് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം നമ്മൾ 2-ാമത്തെ മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാ ഇത് ഞാൻ ഫസ്റ്റ് സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഇത് ഇത്തിരി സ്പീഡിലിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല ബോറടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. 20 മിനിറ്റോളം നമ്മുടെ വീഡിയോ നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ല സ്പീഡിലിട്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഒരു ചെറിയ മടക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തു, അതിനുശേഷം 2-ാമത്തെ മടക്ക് മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ചുമ കൂടെ ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ലൈസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ഐഡിയ പോലെ നിങ്ങളുടെ ചുരിദാർ നിങ്ങൾക്ക് ഭംഗിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതൊരു പ്ലെയിൻ തുണി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പ്രിൻറ്റഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ലൈസൊന്നും അധികം വെച്ച് കൊടുക്കത്തില്ല. അപ്പോൾ ഇത് പ്ലെയിൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ ഇതേപോലെ ലൈസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇത് പിന്നെ ഞാൻ കണ്ടില്ലേ, ഞാൻ ഒറ്റ ഞാൻ മറ്റേ ഫൂട്ടർ മാറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ അപ്പം മറ്റേത് മാറ്റിയത്. ഞാൻ വിചാരിച്ചത് ഈ ഒരു ഫൂട്ടർ വെച്ചിട്ട് ഈ ഒരു ലൈസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല എന്നാണ്. നമ്മുടെ കല്ലിലൊക്കെ വെച്ചിട്ട് വരുന്ന ലൈസ് ഉണ്ടല്ലോ, അതിന് മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാത്തത് പ്രശ്നമില്ല. പിന്നെ ഇത് ഞാൻ തയ്ച്ചത് കണ്ടില്ല, കുറച്ച് ബാക്കോട്ട് മടക്കി വെച്ചിട്ടാണ് കേട്ടോ ആക്കിയിരിക്കുന്നത്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്ലീവാണ് ഇതിന് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.